കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പവർവിഷൻ ടി വിയിലൂടെ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനങ്ങൾ ശ്രദ്ധിക്കുവാനും കർത്താവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാൻ സർവശക്തനായ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട സന്ദർഭത്തിന് ദൈവത്തിന് സർവ മാനവും മഹത്വവും അർപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിന് കടന്നു വന്ന് പ്രവർത്തിക്കുവാൻ കഴിയാത്ത ഒരു മേഖലയും നമ്മുടെ ജീവിതത്തിലില്ല. ഈ പ്രാവശ്യം ക്രമീകരിച്ചിരിക്കുന്ന ഉപവാസ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ദിവസത്തിലേക്കാണ് നാം കടന്നു വന്നിരിക്കുന്നത്. വിശുദ്ധ തിരുവെഴുത്തിൽ അനവധി ഉപവാസം നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവം തൻ്റെ ജനത്തോട് പല നിലയിൽ ആഹ്വാനം ചെയ്തതനുസരിച്ച് പല കാലഘട്ടങ്ങളിൽ ദൈവജനം ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്ത്തിയേൽപ്പിച്ചതായ വേളകളിലെല്ലാം ദൈവത്തിൻ്റെ അത്ഭുതകരമായിട്ടുള്ളതായ പ്രവൃത്തികൾ വെളിപ്പെട്ടിട്ടുണ്ട്. ഉപവസിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ദൈവത്തോടുകൂടെ പ്രത്യേകമായി വേർതിരിഞ്ഞിരിക്കുന്നതായ സമയങ്ങളാണ്. നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ആയിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം നാം ആയിരിക്കുന്ന ഏത് സാഹചര്യത്തിലും കടന്നു വന്ന് അത്ഭുതകരമായിട്ടുള്ളതായ പ്രവൃത്തികൾ ക്രിയകൾ ചെയ്യുവാനായിട്ടിടയാകും. ആർത്തിയുള്ളവന് തൃപ്തി വരുത്തുന്ന, വിശപ്പുള്ളവനെ നന്മകളാൽ നിറയ്ക്കുന്ന സർവശക്തനായ ദൈവം, ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ വളരെ പ്രാർത്ഥനയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ഇന്ന് വൈകവേളയിലെ ധ്യാനത്തിനായി യെശയ്യാവിൻ്റെ പ്രവചനം 66-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യമാണ് വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. യെശയ്യാ പ്രവചനം 66-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൻ്റെ മധ്യഭാഗം മുതലുള്ളതായ ഭാഗങ്ങൾ. എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിങ്കൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. അതിൻ്റെ മറ്റൊരു പരിഭാഷ ഇങ്ങനെയാണ്, വിനീതനും അനുതപിക്കുന്ന ഹൃദയമുള്ളവനും എൻ്റെ വചനം കേട്ട് ഭയപ്പെടുന്നവനുമായ മനുഷ്യനെയാണ് ഞാൻ കടാക്ഷിക്കുക. പഴയ നിയമ പ്രവചന ഗ്രന്ഥങ്ങളിൽ ഏറ്റവും കൂടുതൽ അധ്യായങ്ങളുള്ളതായ പ്രവചന ഗ്രന്ഥമാണ് യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം എന്ന് പറയുന്നത്. ഈ 66 അധ്യായങ്ങളുള്ളതായ ഈ പ്രവചന ഗ്രന്ഥത്തിലെ അവസാന അധ്യായത്തിൽ നിന്നുള്ളതായ വചനങ്ങളാണ് നാം ധ്യാനത്തിനായി ഇവിടെ എടുത്തിരിക്കുന്നത്. ആരെയാണ് ദൈവം കടാക്ഷിക്കുന്നത്? മനുഷ്യൻ വ്യക്തികളെ കടാക്ഷിക്കുന്നതിന് വ്യത്യസ്തങ്ങളായിട്ടുള്ളതായ മാർഗങ്ങൾ കണ്ടെത്താറുണ്ട്. എന്നാൽ ദൈവം ഒരുവനെ കടാക്ഷിക്കണമെങ്കിൽ ആ വ്യക്തിയിൽ ഉണ്ടായിരിക്കേണ്ട ക്വാളിറ്റി എന്തായിരിക്കണം? ഇവിടെ യഹോവയായ ദൈവം ഓർപ്പിക്കുകയാണ്. ദൈവം കടാക്ഷിക്കുക എന്ന് പറഞ്ഞാൽ പരിഗണിക്കുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. യാക്കോബിന് 2 ഭാര്യമാരുണ്ടായിരുന്നു. റാഹേലിനെയാണ് യാക്കോബ് ഏറ്റവും അധികം സ്നേഹിച്ചത്. എന്നാൽ യഹോവയായ ദൈവം പരിഗണിച്ചത് ലേയാണ്. ലോകം അവഗണിക്കുമ്പോൾ ദൈവം നമ്മെ പരിഗണിക്കുന്നവനാണ്. ദൈവം ഒരാളെ പരിഗണിക്കണമെങ്കിൽ, കടാക്ഷിക്കണമെങ്കിൽ ആ വ്യക്തി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമത് ഇവിടെ ഓർപ്പിക്കുന്നത് വിനീത ഹൃദയം ഉള്ള വ്യക്തി. വിനീതൻ എന്ന് പറഞ്ഞാൽ ദൈവസന്നിധിയിൽ തന്നെ തന്നെ താഴ്ത്തുക എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ആരെയാണ് ദൈവം കടാക്ഷിക്കുന്നത്? 138-ാം സങ്കീർത്തനം അതിൻ്റെ 6-ാമത്തെ വാക്യം, യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു. ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയുമായ ദൈവം പറയുകയാണ്. ദൈവം ഉന്നതനാണ്, ശാശ്വതവാസിയാണ്, പരിശുദ്ധനെന്ന നാമമുള്ളവനാണ്. ആ ദൈവം പറയുന്നു, ആരെയാണ് ദൈവം കടാക്ഷിക്കുന്നത്? മനസ്താപമുള്ളവനെ, താഴ്മയുള്ളവനെ. താഴ്മയുള്ള ഹൃദയം ആർക്കാണോ ആ വ്യക്തിയെ ദൈവം കടാക്ഷിക്കുവാനായിട്ടിടയാകും. ഈ താഴ്മ എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ഫലങ്ങൾ നാം വായിക്കുന്ന കൂട്ടത്തിൽ താഴ്മയെക്കുറിച്ച് നമുക്കവിടെ കാണുവാൻ കഴിയുന്നില്ല. എന്നാൽ യേശുക്രിസ്തു പറയുകയാണ്, ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകിയാൽ എൻ്റെ മുഖം ഏറ്റുകൊണ്ട് എന്നോട് പഠിക്കുവിൻ. യേശുക്രിസ്തുവിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലേക്ക് ആ കർത്താവിൻ്റെ മുഖം ഒരു വ്യക്തി ഏറ്റെടുക്കുമ്പോഴാണ് കർത്താവിൻ്റെ സ്വഭാവമായ
താഴ്മ ആ വ്യക്തിക്ക് പ്രാപിക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെയാണ് ദൈവം പരിഗണിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മീഖാപ്രവചനം 7:8 യഹോവയായ ദൈവം പ്രവാചകനിലൂടെ അരുളി ചെയ്യുകയാണ്, മനുഷ്യ നല്ലത് എന്ത് എന്ന് ഞാൻ നിനക്ക് കാണിച്ചു തന്നിരിക്കുന്നു, ദയാതൽപരനായിരിക്കുവാനും നിന്റെ ദൈവമായ യഹോവയുടെ മുൻപാകെ താഴ്മയോടെ നടക്കുവാനുമല്ലാതെ ദൈവം എന്താകുന്നു നിന്നോട് ചോദിക്കുന്നത്. അപ്പോൾ ദൈവം ഒരാളെ പരിഗണിക്കണമെങ്കിൽ ആ വ്യക്തി തന്നെത്താൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്ത്തുവാനായിട്ടിടയാകണം. എസ്രയുടെ കാലഘട്ടത്തിൽ ഒരു ഉപവാസം പ്രസിദ്ധപ്പെടുത്തി. ആ ഉപവാസത്തിൽ എല്ലാ കാര്യങ്ങളും അവർക്ക് അനുകൂലമാണ്, എല്ലാ കാര്യങ്ങളും അനുകൂലമായിരിക്കുന്ന ആ സാഹചര്യത്തിൽ അവർ ഉപവാസം പ്രസിദ്ധപ്പെടുത്തിയതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞങ്ങളുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങൾക്ക് ഞങ്ങളെ ഒന്ന് താഴ്ത്തണം. യഹോവയായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ശുഭയാത്രയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ആ ഭക്തൻ പറയുന്നു, ശുഭയാത്ര എനിക്ക് ലഭിക്കണമെങ്കിൽ, ഞങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, ഒന്നാമത് എനിക്ക് എന്നെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്ത്തുവാനായിട്ട് ഇടയാകണം. അതിനാണ് ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉപവസിക്കുന്നത്. ഈ താഴ്മയുടെ നേരെ വിപരീത പദമാണ് നിഘളം എന്ന് പറയുന്നത്. നിഗളികളോട് ദൈവം എതിർത്ത് നിൽക്കുമ്പോൾ താഴ്മയുള്ളവർക്ക് ദൈവം കൃപ നൽകുകയാണ്. എവിടെ ഞാനെന്ന മനോഭാവം വ്യക്തികളിൽ ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം ദൈവം അകന്നുപോയിട്ടുണ്ട്. ഞാനെന്ന മനോഭാവം എവിടെ ഉടയപ്പെട്ടിട്ടുണ്ടോ അവിടെ ദൈവം അടുത്തു വന്ന് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഏലിയാവ് കർമ്മേൽ കൊടുമുടിയുടെ മുകളിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്നതായ ആ പ്രാർത്ഥന, ബാലിൻ്റെ പ്രവാചകന്മാർ രാവിലെ മുതൽ ഉച്ചവരെ നിലവിളിച്ചിട്ട് ദൈവം അനങ്ങിയിട്ടില്ല. എന്നാൽ ഏലിയാവ് ഭോജനയാഗം കഴിക്കുന്നതായ സമയത്ത് ഇടിഞ്ഞുകിടന്ന യാഗപീഠമെല്ലാം പണിതനന്തരം ദൈവത്തിൻ്റെ സന്നിധിയിൽ കഴിക്കുന്ന പ്രാർത്ഥന നമുക്ക് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ വായിക്കുവാനായിട്ട് കഴിയും. ആ പ്രാർത്ഥനയെ രണ്ടായി തിരിച്ചാൽ, ആദ്യത്തെ പ്രാർത്ഥന, യഹോവേ ഞാൻ നിൻ്റെ ദാസനെന്നും ഞാൻ നിൻ്റെ കൽപ്പനപ്രകാരം ഈ കാര്യം ചെയ്തു എന്ന് വെളിപ്പെടട്ടെ എന്നാണ് യെശയ്യാവോട് പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ മുൻപിൽ സ്വർഗത്തിലെ ദൈവം മൗനമായിരിക്കുമ്പോൾ യെശയ്യാവ് ഈ ദൈവത്തിൻ്റെ ദാസനായ ഏലിയാവ് തൻ്റെ പ്രാർത്ഥനയുടെ ശൈലി ഒന്ന് മാറ്റുവാനായിട്ടിടയായി. എന്താണ് പ്രാർത്ഥിക്കുന്നത്? യഹോവേ നീ ദൈവമെന്ന് എല്ലാവരും അറിയണം, നിൻ്റെ കൽപ്പനപ്രകാരം ആണ് ഈ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിരിക്കുന്നത് എന്ന് വെളിപ്പെടുവാനായിട്ടിടയാകണം. അപ്പം ഞാനെന്ന ആ പദം അങ്ങോട്ട് മാറിയിട്ട് ഭക്തൻ ദൈവത്തെ മുൻപിലേക്ക് കൊണ്ടുവന്നതായ വേളയിലാണ് സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങി ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം കടാക്ഷിക്കണമെങ്കിൽ മനോഭാവത്തിൽ നമുക്ക് താഴ്മയുണ്ടായിരിക്കണം. ചുങ്കക്കാരനും പരീശനും, രണ്ടു വ്യക്തികൾ പ്രാർത്ഥിക്കുവാൻ ആലയത്തിലേക്ക് കടന്നുപോയി. പരീശൻ നിന്നുകൊണ്ട് താൻ തന്നെ തന്നെ തൻ്റെ അടുക്കൽ നിൽക്കുന്ന ചുങ്കക്കാരനായ വ്യക്തിയുമായിട്ട് തട്ടിച്ചു നോക്കിയിട്ട് പറയുന്ന പദം, കർത്താവെ ഞാൻ ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിലെല്ലാം ഞാൻ പതാരം കൊടുക്കുന്നു. എന്നിട്ട് പറയുകയാണ്, എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ ചുങ്കക്കാരനെ പോലെ ഞാൻ അല്ലായികയാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു. അവിടെയെല്ലാം പറയുന്നതായ പദം ഞാനെന്ന വാക്കുകളാണ്. എന്നാൽ ആ ഞാനെന്ന പദപ്രയോഗം ഉപയോഗിച്ച് തന്നെത്താൻ നീതീകരിച്ച് പ്രാർത്ഥിച്ചതായ വ്യക്തിയുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുക്കാതെ ഇരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് നോക്കുവാൻ യോഗ്യതയില്ലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മാറത്തടിച്ചുകൊണ്ട് ചുങ്കക്കാരൻ പറയുകയാണ്, ദൈവമേ പാപിയായ എന്നോട് നീ കരുണ തോന്നണമേ. തന്നെ തന്നെ താഴ്ത്തി തൻ്റെ കുറവുകളെ കണ്ടുപിടിച്ച്, ദൈവമേ എനിക്ക് യോഗ്യതയില്ല, ഞാൻ അയോഗ്യനാണ്, എൻ്റെ യോഗ്യത കൊണ്ടല്ല ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്, മറിച്ച് അങ്ങയുടെ കൃപ ഒന്ന് മാത്രമാണ്. എന്നെ യോഗ്യതയുള്ളവനായി അങ്ങ് കണ്ടു, എനിക്ക് അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുവാനുള്ള യാതൊരു യോഗ്യതയുമില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ പരിഗണിക്കപ്പെടണമെങ്കിൽ ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ നമ്മുടെ യോഗ്യതയല്ല, നമ്മുടെ അയോഗ്യത കാണുന്ന ഒരു മനോഭാവം നമുക്ക് ഉണ്ടായിരിക്കണം.
യാക്കോബ് ഒരിക്കൽ പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇങ്ങനെയാണ്: ദൈവമേ, അങ്ങയുടെ സകല ദയയ്ക്കും വിശ്വസ്തതയ്ക്കും ഞാൻ അപാത്രമാണ്. ഫറവോനെന്ന് പറയുന്നതായ രാജ്യത്തിൻ്റെ അധിപൻ, ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുവനെ നമുക്ക് കണ്ടെത്താൻ കഴിയുമോ എന്ന് യോസഫിനെ ചൂണ്ടി പറയുന്നതായ വേളയിൽ യോസഫാണ് ഫറവോൻ കണ്ട സ്വപ്നം വ്യാഖ്യാനിച്ചത്. അപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായി യോസഫിനെവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്, ദൈവാത്മാവുള്ള ഈ ഒരു മനുഷ്യനെ പോലെ ഒരുത്തനെ നമുക്ക് കണ്ടെത്താൻ കഴിയുമോ എന്ന് പറഞ്ഞ് യോസഫിനോട് പറയുകയാണ്: നീ വിശുദ്ധ ദേവന്മാരുടെ ആത്മാവുള്ളവനാണ്, നിനക്ക് രഹസ്യങ്ങളെ വെളിപ്പെടുത്തുവാനായിട്ട് കഴിയും. ഈ പദങ്ങളൊക്കെ യോസഫിനോട് പറയുമ്പോൾ യോസഫ് പറയുകയാണ്: ഞാനല്ല, ദൈവം തന്നെ ഫറവോന് ഒരു ഉത്തരം തരുവാനായിട്ടിടയാകും. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ കടാക്ഷിക്കണമെങ്കിൽ, ദൈവം നമ്മെ പരിഗണിക്കണമെങ്കിൽ, നമ്മുടെ യോഗ്യതകളല്ല, നമ്മുടെ അയോഗ്യതകൾ തിരിച്ചറിഞ്ഞ് നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തുവാനായിട്ട് ഇടയാകണം. ബൈബിളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടുവാനായിട്ട് ഇടയാകും. ആരെയാണ് ദൈവം പരിഗണിക്കുന്നത്? രണ്ടാമതായി, ആരാണോ ദൈവസന്നിധിയിൽ കടന്നു വന്ന് ഹൃദയം തകർന്ന്, മനസ്സ് തകർന്ന്, കണ്ണുനീരിൻ്റെ അകമ്പടിയോടുകൂടെ പ്രാർത്ഥിക്കുന്നത്, ആ വ്യക്തികളെ ആരായാലും ദൈവം പരിഗണിക്കുവാനായിട്ട്, കടാക്ഷിക്കുവാനായിട്ട് ഇടയായിത്തീരും. അബിയാക്കൂറിൽ സക്കരിയാവെന്ന പേരുള്ള ഒരു പുരോഹിതൻ ജീവിച്ചിരുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 1:5 വാക്യങ്ങൾ വായിക്കുമ്പോൾ സക്കരിയാവിനെയും എലിസബത്തിനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവരിരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരാണ്, കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരാണ്. തലമുറകളായി ഇസ്രായേലിൽ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്ന കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അതേ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ് സക്കരിയാവെന്ന് പറയുന്നത്. തൻ്റെ ഭാര്യ അഹരോൻ്റെ വംശപാരമ്പര്യത്തിൽ പിറന്നതായ ഒരു സഹോദരിയാണ്. അവരെക്കുറിച്ച് വായിക്കുന്നു, അവരിരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരായിരുന്നു. എന്നാൽ ഒരു പോരായ്മ അവിടെ എഴുതിയിരിക്കുകയാണ്. അവരിരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരാണ്, കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരാണ്. എന്നാൽ പ്രായം വളരെ കഴിഞ്ഞിട്ടും എലിസബത്തിന് സന്തതിയില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇവർ പ്രാർത്ഥിച്ച പലരുടെ വിഷയത്തിനും ദൈവം മറുപടി കൊടുത്തിട്ടുണ്ട്. പലർക്കും ഇവർ റോൾ മോഡലാണ്. മറ്റൊരു കാര്യം ചെയ്യാതെ അവർ ദൈവരാജ്യത്തിൻ്റെ വിശാലതയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. എന്നാൽ അറിഞ്ഞ സത്യത്തിനു വേണ്ടി നീതിയോടും നിർമ്മലതയോടും ജീവിക്കുന്ന ആ ദമ്പതികളുടെ ദീർഘവർഷത്തെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുത്തില്ല. ഇന്ന് രാത്രിയിൽ ഏതെങ്കിലും പ്രിയപ്പെട്ടവർ ദൈവസന്നിധിയിൽ ദീർഘനാളുകളായി പ്രാർത്ഥിച്ചിട്ടും മറുപടിയില്ലാത്തത് കൊണ്ട് ഭാരപ്പെടുന്നെങ്കിൽ ഇടത്തോട്ടും വലത്തോട്ടും തിരിയരുത്. മനുഷ്യർ പറയുന്നതായ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ദൈവത്തെ അവിശ്വസിക്കരുത്. ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയിക്കുകയും ചാരുകയും ചെയ്യുമ്പോൾ രഹസ്യത്തിൽ കാണുന്ന പിതാവ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുവാനിടയാകും. സക്കരിയാവ് കൂറിൻ്റെ ക്രമമനുസരിച്ച് ആലയത്തിൽ കടന്നുപോയി ധൂപമർപ്പിക്കുന്നതായ വേളയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുപറ്റം ജനം പ്രാകാരത്തിലായിരിക്കുകയാണ്. ആയിരിക്കുന്ന വേളയിൽ ദൈവം വലിയ ദർശനത്തിലൂടെ സക്കരിയാവിനോട് ഇടപെടുകയാണ്. എന്താണ് സക്കരിയാവിനോട് ഇടപെടുന്ന സന്ദേശം? അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: സക്കരിയാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. എത്ര വർഷം പ്രാർത്ഥിച്ചു എന്ന് നമ്മളവിടെ വായിക്കുന്നില്ല. അവർ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ച നാൾ മുതൽ ദീർഘവർഷങ്ങൾ ഇരുവരും വയസ്സ് ചെന്ന വൃദ്ധരായിട്ടും ഒരു പിൻതലമുറയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അവർ തുടരുകയാണ്. ആ പ്രാർത്ഥനയിൽ താൻ നിരാശപ്പെടുന്നില്ല,
താൻ പ്രാർത്ഥിക്കാതെ ഇരിക്കുന്നില്ല, ഇനിയും പ്രാർത്ഥിക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നില്ല. അപ്പോൾ തന്നെ ദൈവമേൽപ്പിച്ചിരിക്കുന്നതായ ശുശ്രൂഷ പ്രാർത്ഥനയുടെ മറുപടി ലഭിക്കാത്തത് കൊണ്ട് ഞാനിനിയും തുടരുന്നില്ല എന്നും ഈ കുടുംബം നിലപാടുകൾ എടുക്കുന്നില്ല. മറിച്ച് അവർ നിരന്തരമായി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവമോ രാപകൽ തന്നോട് നിലവിളിക്കുന്ന വ്രതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? ദീർഘനാളുകളായി പ്രാർത്ഥിച്ചിട്ടും ഒരു ചലനമില്ലാതെ, ഒരു ദൈവശബ്ദം പോലും കേൾക്കുവാൻ കഴിയാതെ നിങ്ങൾ ഭാരപ്പെടുന്നവരാണ് എങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു മറുപടി ദൈവം നൽകുവാനായിട്ടിടയാകും. വിശുദ്ധ തിരുവെഴുത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, പകലിനോടുള്ള എൻ്റെ നിയമത്തിന് മാറ്റമില്ലെങ്കിൽ, രാത്രിയോടുള്ള എൻ്റെ നിയമത്തിന് മാറ്റമില്ലെങ്കിൽ, ലേവ്യന് എൻ്റെ മുൻഭാഗം നിൽക്കുവാൻ ഒരു സന്തതി ഇല്ലാതെ വരികയില്ല. തിരുവായി കൊണ്ട് അരുളി ചെയ്യുന്നത് സ്വർഗത്തിലെ ദൈവം തൃക്കൈ കൊണ്ട് നിവർത്തിക്കുന്നവനാണ്. അബ്രഹാമിൻ്റെയും സാറയുടെയും ജീവിതത്തിൽ അവരിരുവരും വയസ്സ് ചെന്ന് വൃദ്ധരായിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. അബ്രഹാം ഒരിക്കൽ ദൈവത്തോട് പറയുന്നൊരു പദമുണ്ട്, ദൈവമേ നീ എനിക്ക് എന്ത് തരും? എനിക്കുള്ളതിനെല്ലാം അവകാശി ദമ്മേശേക്കുകാരനായ എലയാസ്ര. എന്നാൽ കൽദയ പട്ടണമായ ഊരിൽ നിന്ന് അബ്രഹാമിനെ വിളിച്ച് ഇറക്കിയ യഹോവയായ ദൈവം അബ്രഹാമിനോട് പറയുക, നീ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ആകാശത്തേക്ക് നോക്ക്, ഈ നക്ഷത്രത്തെ എണ്ണുവാൻ കഴിയുമെങ്കിൽ നിന്റെ സന്തതിയും എണ്ണുവാൻ കഴിയും, നിന്റെ സന്തതി ഇവണ്ണമാകും. അന്ന് മുതൽ പ്രാർത്ഥനയുടെ ശൈലി അബ്രഹാം മാറ്റി. എന്താ മാറ്റിയത്? അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, വാഗ്ദത്തം ചെയ്ത ദൈവം പ്രവർത്തിക്കുവാൻ ശക്തനെന്ന് അബ്രഹാം ഉറയ്ക്കുവാൻ ഇടയായി തീർന്നു. ദൈവം നമ്മോട് സംസാരിച്ചാൽ, മറ്റാരും സംസാരിച്ചില്ലെങ്കിലും, ഒരുപക്ഷെങ്കിൽ അവിശ്വാസത്തിൻ്റെയും നിരുത്സാഹത്തിൻ്റെയും വാക്കുകൾ വ്യക്തികൾ പറഞ്ഞാലും, ദൈവത്തിൻ്റെ ശബ്ദം നമ്മുടെ കാതുകളിൽ മുഴങ്ങിയാൽ, ആ മുഴങ്ങിക്കേട്ട ശബ്ദത്തിന് ഒരു നിവർത്തി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ നാം സ്ഥിരത പുലർത്തുവാനായിട്ട് ഇടയാകണം. എലിസബത്ത് ദീർഘനാളുകളിൽ പ്രാർത്ഥിച്ചനന്തരം ദൈവം സക്കരിയാവിലൂടെ ഇടപെട്ട് കഴിഞ്ഞ് ഈ സക്കരിയാവിൻ്റെ ഭാര്യയായിരിക്കുന്ന എലിസബത്ത് പറയുന്ന ഒരു പദമുണ്ട്, ലൂക്കോസിൻ്റെ സുവിശേഷം 1:25, സകല ജനത്തിൻ്റെയും ഇടയിലുള്ള എൻ്റെ നിന്ദ നീക്കുവാൻ ദൈവം എന്നെ കടാക്ഷിച്ച നാളിൽ ഇപ്രകാരം എനിക്ക് ചെയ്തു തരുവാനായിട്ടിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരുടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കുവാൻ കഴിയാതെ ദൈവം മൗനമായിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ വിഷയം തള്ളിക്കളഞ്ഞു എന്നുള്ളതല്ല, ദൈവം നമ്മെ ഉപേക്ഷിച്ചു എന്നുള്ളതല്ല, ദൈവം ആ വിഷയത്തിൽ നോ പറയാത്ത കാലത്തോളം പ്രാർത്ഥനയിൽ സ്ഥിരത കാണിക്കൂ. പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ ദൈവം കടാക്ഷിക്കുന്നവനാണ്. എളുപ്പവഴിയിലൂടെ പരിഹാരത്തിന് വേണ്ടി ആരെങ്കിലും പ്രേരണ തരുമ്പോൾ മാനുഷികമായിരിക്കുന്ന ആലോചനയ്ക്ക് കീഴ്പ്പെട്ട് ദൈവത്തിൻ്റെ വഴിയിൽ നിന്ന് വ്യതിചലിക്കുന്നതിനേക്കാൾ നല്ലത്. സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവത്തെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകത്തില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. ആരെയാണ് ദൈവം കടാക്ഷിക്കുന്നത്? മനസ്സ് തകർന്ന് ഹൃദയനുറുക്കത്തോടുകൂടെ പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ സ്വർഗത്തിലെ ദൈവം കടാക്ഷിക്കുന്നവനാണ്. നമുക്ക് ഹന്നയെക്കുറിച്ചറിയാം. പെനീന എന്ന് പറയുന്നതായ വ്യക്തി ആലയത്തിലേക്ക് പോകുന്നതായ സമയത്തെല്ലാം അവളെ മുഷിപ്പിച്ച് വ്യസനിപ്പിക്കുമായിരുന്നു. 10 പുത്രന്മാരെക്കാൾ അവളെ സ്നേഹിക്കുന്ന ഒരു നല്ല ഭർത്താവ് അവൾക്കുണ്ട്. എന്നാൽ വീട്ടിനകത്ത് അവൾ വിമ്മിഷ്ടപ്പെടുന്നതായ സാഹചര്യത്തിൽ ആ വീട്ടിലിരുന്ന നീറിപ്പോകയാതെ അവളുടെ സങ്കടങ്ങളുമായി ആലയത്തിലേക്ക് അവൾ ചെല്ലുവാനായിട്ടിടയായി. നമ്മുടെ ജീവിതത്തിൽ ചില പോരായ്മകൾ, ചില ശൂന്യതകൾ, ചില പ്രതിയോഗികളെ സ്വർഗത്തിലെ ദൈവം കൽപ്പിച്ചാക്കിയിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ശ്രേഷ്ഠകരമായ നിലയിൽ നാളുകളിൽ മറ്റുള്ളവർക്കൂടെ പ്രയോജനപ്പെടത്തക്ക നിലയിൽ നമ്മെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ചില പ്രതിയോഗികളെ ദൈവം അവിടവിടങ്ങളായി കൽപ്പിച്ചാക്കിയിരിക്കുന്നത്. ഹന്നയുടെ ജീവിതത്തിൽ പ്രതിയോഗി വീട്ടിൽ തന്നെയുണ്ട്.
പെനീനയാണ്, അവളെ മുഷിപ്പിക്കുന്നതായ പരങ്ങളാണ് ഈ പെനീന പറയുന്നത്. മുഷിപ്പിക്കുന്നതായ പരങ്ങൾ കേട്ട് അവൾ വീട്ടിലിരുന്ന് കാലം തീർത്തില്ല, ആലയത്തിലേക്ക് കടന്നു ചെന്നു. ആലയത്തിൽ കടന്നു ചെന്നപ്പോൾ അവിടെയും തെറ്റിദ്ധരിക്കുന്നതായ ഒരു പുരോഹിതൻ. നോക്കുക, ആത്മീയതയുടെ കാവലാളാകേണ്ട, അവളെ എൻകറേജ് ചെയ്യേണ്ട, പ്രോത്സാഹിപ്പിക്കേണ്ട ഏലി പുരോഹിതൻ കണ്ണുമങ്ങിയിട്ട് അവളോട് പറയുന്നതായ പദപ്രയോഗങ്ങൾ യാഥാർത്ഥ്യമാണോ? അവളെ നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകളല്ലേ ഏലി പുരോഹിതൻ പറയുന്നത്? നീ വീഞ്ഞു കുടിച്ചിരിക്കുകയാണ്, ലഹരി പിടിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഏതൊരു വ്യക്തിയും നിരാശപ്പെട്ടു പോകും. പക്ഷെ അവൾ അവിടെ തന്നെ തന്നെ താഴ്ത്തി പറയുക, യജമാനനെ, ഞാൻ വീഞ്ഞും മദ്യവും കുടിച്ചിട്ടില്ല, എൻ്റെ ഹൃദയം ദൈവസന്നിധിയിൽ പകരുകയാണ്. ഒരു പക്ഷെങ്കിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ പ്രാർത്ഥനയുടെ അർത്ഥം തിരിച്ചറിയാൻ കഴിയാതെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നവർ തെറ്റിദ്ധരിച്ചേക്കാം. തെറ്റിദ്ധാരണയുടെ മുൾമുടി നിങ്ങൾ അണിയുന്നവരാണ് എങ്കിൽ ക്രിസ്തീയ ജീവിതത്തിൽ ക്രൂശെന്ന് പറയുമ്പോൾ തെറ്റിദ്ധാരണയും അതിനകത്ത് ഉണ്ടാകും. തെറ്റിദ്ധാരണകൾ ജീവിതത്തിൽ നേരിടുമ്പോൾ പ്രാർത്ഥന അവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുകയല്ല, അവൾ സങ്കടങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇറക്കി വയ്ക്കുകയാണ്. ഏലി പുരോഹിതൻ തന്നെ പറയുന്നു, അടുത്ത വർഷം നീ ഏത് വിഷയത്തിന് വേണ്ടിയാണോ ദൈവസന്നിധിയിൽ നിലവിളിച്ചത്, കരഞ്ഞത്, ആ വിഷയത്തിന് ദൈവം മറുപടി നൽകുമാറാകട്ടെ. പിറ്റേ ആണ്ടിൽ എന്തിനു വേണ്ടിയാണോ ഹന്ന പ്രാർത്ഥിച്ചത്, ആ പ്രാർത്ഥിച്ച മറുപടി ദൈവം അവൾക്ക് നൽകുവാനിടയായി. ചില വർഷങ്ങൾക്ക് ശേഷം ശമുവേലുമായി ഹന്ന ആലയത്തിൽ കടന്നു ചെല്ലുന്നുണ്ട്. കടന്നു ചെല്ലുന്നതായ വേളയിൽ ഹന്ന പറയുകയാണ്, യജമാനനെ, ഈ മകനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. നോക്കുക, ഏലി പുരോഹിതൻ കാണാത്ത കാര്യം വിശ്വാസത്താൽ, വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് പ്രാർത്ഥിക്കുന്നതായ വേളയിൽ ഹന്ന കണ്ടാണ് പ്രാർത്ഥിച്ചത്, എനിക്കൊരാൺ തലമുറയെ ദൈവം തന്നാൽ ഞാൻ അവനെ യഹോവയ്ക്ക് വേർതിരിക്കും, അവൻ ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടിയുള്ളവനാണെന്ന് പറഞ്ഞ് സമർപ്പിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ആ ഹന്ന പറയുകയാണ്, തൻ്റെ ദാസിയുടെ താഴ്ച ദൈവം കടാക്ഷിക്കുവാനായിട്ട് ഇടയായി. അപ്പോൾ നമ്മെ പരിഗണിക്കാൻ ലോകത്തിൽ ആരുമില്ലെങ്കിലും ചെല്ലി ചിന്തിക്കുന്ന കാര്യങ്ങളുണ്ട്, എന്നെ അറിയാൻ, എന്നെ മനസ്സിലാക്കാൻ, എൻ്റെ കാര്യം ഒന്ന് റെക്കമെൻഡ് ചെയ്യാൻ എനിക്കാരുമില്ല, ഞാൻ അനാഥനാണ്, സ്വാധീനം എനിക്കില്ല, പണം കൊണ്ട് എനിക്ക് സ്വാധീനം ചെലുത്തുവാൻ കഴിയില്ല, ആൾ ബലമില്ല, ഇതൊക്കെ ചിന്തിച്ച് ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവർ ഇന്ന് രാത്രി എന്നെ ശ്രദ്ധിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങൾക്ക് ദൈവത്തെ സ്വാധീനിക്കുവാൻ കഴിയും. കണ്ണുനീരിൻ്റെ അകമ്പടിയോടുകൂടെ പ്രാർത്ഥനാമുറിയിൽ മുഴങ്കാലും അടക്കൂ, കണ്ണുനീരിന് ദൈവത്തെ സ്വാധീനിക്കുവാൻ കഴിയും. ശാപഗ്രസ്തമായ പട്ടണത്തിലാണ് വൃത്തിമായി എന്ന് പറയുന്ന മനുഷ്യനിരുന്നത്. അവന് യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ല. ശാപഗ്രസ്തമായ സ്ഥലം, ആരെങ്കിലും അത് പണിയാൻ ശ്രമിച്ചാൽ ആ പണിയുന്നവൻ്റെ കുടുംബത്തിൽ മരണമുണ്ടാകുമെന്ന് യോശുവ ദൂത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ യാതൊരു പ്രതീക്ഷയ്ക്കും അവിടെ വകയില്ല. എന്നാൽ ബർത്തിമായിക്കൊരു പിടിവള്ളി കിട്ടി, ആൾ വലിയ പുരുഷാരം ഒച്ച വെച്ച് പോകുന്നതായ വേളയിൽ യേശു ക്രിസ്തു അതിന് നടുവിലൂടെ പോകുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ബർത്തിമായി ഉറക്ക നിലവിളിക്കുക. അവൻ ഉറക്ക നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ കൂട്ടത്തിലുള്ള പലരും അവനോട് മിണ്ടാതിരിക്കാൻ ശാസിച്ചു. എന്നാൽ ബർത്തിമായിയുടെ ഈ പ്രാവശ്യത്തെ നിലവിളിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഈ നിലവിളിയുടെ മുൻപിൽ സ്വർഗത്തിലെ ദൈവം എനിക്ക് വേണ്ടി നിന്നാൽ ഈ നാളുകളിൽ ഞാൻ ഇവിടെ ഇരിക്കേണ്ടി വരില്ല, എൻ്റെ സ്ഥിതിക്ക് മാറ്റം വരുവാനായിട്ടിടയാകും. ചില നിലവിളി നിലവിട്ട് നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ കണ്ണുനീരിൻ്റെ അകമ്പടിയോടുകൂടെ നിലവിളിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി അവിടെ നിൽക്കും. ആരാണോ മിണ്ടാതിരിക്കാൻ പറഞ്ഞത് അവരിലൂടെ തന്നെ കർത്താവ് ആൾ വിട്ടവനെ വിളിക്കുകയാണ്. ആ ഒറ്റ നിലവിളി ബർത്തിമായിയുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തുവാനായിട്ടിടയായി. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പരിഗണിക്കാൻ ആരുമില്ലെങ്കിലും, നിങ്ങളുടെ കാര്യം കേൾക്കാൻ ആരുമില്ല എങ്കിലും, കേൾക്കുന്നൊരു ദൈവം ഇന്നും ജീവനോടെയുണ്ട്. ഒരുപക്ഷെ എല്ലാം തകർന്ന് പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് നിങ്ങൾ നേടിയതെല്ലാം
കണ്ണിന് മുൻപിൽ ഒഴുകിപ്പോകുന്നത് നിങ്ങൾ കണ്ടവരായിരിക്കാം, തകർച്ചയിലൂടെ ആയിരിക്കാം നിങ്ങൾ കണ്ടിരിക്കുന്നത്. ഇനി ഒന്നും ഈ ആയുസിൽ തിരികെ പിടിക്കുവാൻ കഴിയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നവരായിരിക്കാം. ദൈവത്തിന് മടക്കിത്തരാൻ കഴിയും. നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾക്കും ഞങ്ങൾ അനർത്ഥമനുഭവിച്ച സംവത്സരങ്ങൾക്കും തക്കവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ എന്ന് ഭക്തൻ പ്രാർത്ഥിച്ചതുപോലെ തകർച്ചയ്ക്കകത്ത് നിന്നുകൊണ്ട് ഹൃദയം ദൈവത്തിൻ്റെ സന്നിധിയിൽ പകരുമ്പോൾ ആ പ്രാർത്ഥിക്കുന്ന ഭക്തനെ ദൈവം കടാക്ഷിക്കുവാനായിട്ട് ഇടയാകും. റാവൻ ഹിൽ എന്ന് പറയുന്ന ഒരു ഭക്തനായ മനുഷ്യൻ പ്രാർത്ഥനയെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ആരാണോ രഹസ്യത്തിൽ ദൈവസന്നിധിയിൽ മുഴങ്കാലും അടക്കുന്നത് ആ വ്യക്തിക്ക് പരസ്യ മറുപടി ദൈവം കൊടുക്കുവാനിടയാകും. രഹസ്യ പ്രാർത്ഥനയുള്ളവന് രഹസ്യ പാപമുണ്ടായിരിക്കത്തില്ല. ദൈവത്തിൻ്റെ മുൻപിൽ മുഴങ്കാലും അടക്കുന്നവൻ്റെ കാൽ ലോകത്തിൻ്റെ മുൻപിൽ മടങ്ങാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിൻ്റെ ദാസനായ ഏലിയാവിൻ്റെ കാൽ ദൈവത്തിൻ്റെ മുൻപിൽ മടങ്ങി. അവൻ തൻ്റെ ദാസനെ കടലിലേക്ക് അയക്കുന്നുണ്ട്. ദാസൻ മടങ്ങി വന്ന് പറയുന്നതായ പദമെന്താ? ഒന്നും കാണുന്നില്ല. ആറ് പ്രാവശ്യവും കടന്നുപോയിട്ടും മടങ്ങി വന്ന് പറയുന്നതായ പദം ഒന്നും കാണുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഏഴാമത്തെ പ്രാവശ്യം പറയുകയാണ്, കയ്യോളം വലിപ്പമുള്ള ഒരു മേഘത്തെ ഞാൻ കാണുന്നു. ദീർഘനാളുകളായി പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ഒരു ചലനമില്ലാതെ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരോട് സ്വർഗത്തിലെ ദൈവം ഇന്ന് രാത്രി വിളിച്ചു പറയുകയാണ്, ദൈവം നമ്മെ കടാക്ഷിക്കുന്നവനാണ്, ദൈവം നമ്മെ പരിഗണിക്കുന്നവനാണ്, തള്ളിക്കളയുന്നവനല്ല. പെറ്റ തള്ള തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? അവൾ മറന്നാലും നമ്മെ മറക്കാത്തവൻ, മാറാത്തവൻ, നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കാത്ത ദൈവം ഇന്ന് രാത്രി പറയുകയാണ്, പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ സ്വർഗത്തിലെ ദൈവം പരിഗണിക്കുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, ഒന്നാമത് ഞാൻ പറഞ്ഞു, ആരാണോ താഴ്മയുള്ളവർ അവരെ ദൈവം പരിഗണിക്കുന്നവനാണ്. രണ്ടാമത് ഓർപ്പിച്ചു, ആരാണ് തകർന്നും നുറുകിയുമുള്ള ഹൃദയത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുന്നത്? അവരെ ദൈവം പരിഗണിക്കുന്നവനാണ്. ചില പ്രിയപ്പെട്ടവർ തലമുറകളെ ഓർത്ത് വളരെ ഭാരപ്പെടുന്നവരാണ്. എന്നാൽ വിലാപങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: രാത്രിയുടെ യാമാരംഭത്തിൽ എഴുന്നേൽക്കുക, വീഥികളുടെ തലക്കിലൊക്കെയും വിശപ്പ് കൊണ്ട് നശിക്കുന്ന കുഞ്ഞുങ്ങളുടെ ജീവരക്ഷയ്ക്കായി അവങ്കിലേക്ക് കൈകളെ മലർത്തുക. നിസ്സഹായരാണെങ്കിലും ദൈവമേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീയല്ലാതെ മറ്റാരുമില്ല എന്ന് യഹോശാഫാത്ത് പ്രാർത്ഥിച്ചതുപോലെ നിസ്സഹായരായി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തി സങ്കടപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ തലമുറയുടെ വിഷയത്തിലായാലും ദൈവം നീക്കുപോക്കുകൾ നൽകുവാനായിട്ടിടയാകും. വചനമോർപ്പിക്കുന്നു, രാത്രിയുടെ യാമാരംഭത്തിൽ എഴുന്നേൽക്കുക, വീഥികളുടെ തലയ്ക്കലൊക്കെയും വിശപ്പ് കൊണ്ട് നശിക്കുന്ന കുഞ്ഞുങ്ങളുടെ ജീവരക്ഷയ്ക്കായി അവങ്കിലേക്ക് കൈകളെ മലർത്തുക. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുന്ന ആരെയും കർത്താവ് തള്ളിക്കളയുന്നവനല്ല. കണ്ണുനീരോടെ, പ്രാർത്ഥനയോടെ, ഏകാഗ്രഹൃദയത്തോടുകൂടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു ചെന്ന് നമ്മെ തന്നെ താഴ്ത്തി നിലവിളിക്കാം. നമ്മുടെ നിലവിളിയുടെ മുൻപിൽ സ്വർഗത്തിലെ ദൈവം കരുണ കാണിക്കുവാനായിട്ടിടയാകും. മൂന്നാമതായി, ദൈവം നമ്മെ കടാക്ഷിക്കണമെങ്കിൽ, ഇവിടെ ഓർപ്പിക്കുന്നത്, ആരാണോ ദൈവത്തിൻ്റെ വചനത്തിൽ വിറയ്ക്കുന്നത് അവരെ ദൈവം കടാക്ഷിക്കുവാനായിട്ടിടയാകും. രണ്ട് നിലയിൽ വചനം ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. ഒന്ന്, ജഡാവതാരം ചെയ്ത ദൈവത്തിൻ്റെ വചനം, അതാണ് യേശുക്രിസ്തു എന്ന് പറയുന്നത്. യേശുക്രിസ്തു കാൽവറിയിൽ നമുക്ക് വേണ്ടി പരമയാഗമായി തീർന്നതുകൊണ്ടാണ് പാപത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുവാനായിട്ടിടയായി തീർന്നത്. എന്നാൽ രണ്ടാമത് വചനം ലഭിച്ചത് എഴുതപ്പെട്ട ദൈവത്തിൻ്റെ വചനമാണ്. ഈ എഴുതപ്പെട്ട ദൈവത്തിൻ്റെ വചനമാണ് അനുദിനം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പാപത്തിൻ്റെ ശക്തിയിൽ നിന്ന് നമുക്ക് വിമോചനം നൽകുന്നത്. അതുകൊണ്ടാണ് ഭക്തൻ ഇങ്ങനെ 119 സങ്കീർത്തനത്തിൽ പറഞ്ഞത്, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിൻ്റെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ എന്ത് ചെയ്യുന്നു? സംഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ദൈവത്തോളം വിലയുണ്ട്, വലിപ്പമുണ്ട് ദൈവത്തിൻ്റെ വചനത്തിനും. ദൈവത്തിൻ്റെ വചനത്തോട് ഒന്നും കൂട്ടാൻ പാടില്ല, ദൈവത്തിൻ്റെ വചനത്തോട് ഒന്നും കുറയ്ക്കാൻ പാടില്ല. നാം സദൃശ്യവാക്യം 28:9 വാക്യത്തിൽ വായിക്കുന്നു,
ന്യായപ്രമാണം കേൾക്കാതെ ഒരുവൻ ചെവി തിരിച്ചു കളഞ്ഞാൽ അവൻ്റെ പ്രാർത്ഥന തന്നെയും ദൈവത്തിന് വെറുപ്പാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ ആരാണോ അവരുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ചെവി ചായ്ക്കുകയുള്ളൂ. സദൃശവാക്യങ്ങൾ 30:5-6 വാക്യങ്ങൾ, ദൈവത്തിൻ്റെ വചനം ഉലയിലിട്ട് ശുദ്ധി ചെയ്ത വെള്ളി പോലെയാണ്. ആ ദൈവത്തിൻ്റെ വചനത്തോട് കൂട്ടാൻ പാടില്ല, ആ ദൈവത്തിൻ്റെ വചനത്തോട് കുറയ്ക്കാൻ പാടില്ല. എന്നിട്ട് പറയുകയാണ്, ദൈവത്തിൻ്റെ വചനത്തോട് കൂട്ടിയിട്ട് അവൻ വിസ്തരിച്ചിട്ട് നീ കള്ളനാകുവാൻ ഇടവരരുത് എന്നാണ് അവിടെ ഓർപ്പിക്കുന്നത്. അവിടെ എഴുതപ്പെട്ടതായ ദൈവത്തിൻ്റെ വചനം എന്താണോ ആ ദൈവത്തിൻ്റെ വചനം മനുഷ്യർ പഠിപ്പിക്കുന്ന മറ്റ് കാര്യങ്ങളെക്കാൾ ആകാശവും ഭൂമിയും മാറിയാലും ദൈവത്തിൻ്റെ വചനത്തിലെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എഴുതപ്പെട്ട ദൈവത്തിൻ്റെ വചനത്തിന് വില കൽപ്പിക്കുകയും അനുസരിക്കുകയും അതിനെ ഭയപ്പെടുകയും ചെയ്യുന്ന വ്യക്തി ആരാണോ ആ വ്യക്തിയെ ദൈവം കടാക്ഷിക്കുവാൻ ഇടയായിത്തീരും. 2 രാജാക്കന്മാരുടെ പുസ്തകം 22:1 വായിക്കുന്നതായ വേളയിൽ, യഹൂദ രാജ്യത്തിലെ ഭക്തനായ ഒരു രാജാവായിരുന്നു യോശിയാവെന്ന് പറയുന്നത്. 8-ാമത്തെ വയസ്സിൽ അദ്ദേഹം രാജഭരണമേറ്റു. ഏതാണ്ട് ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തൻ്റെ മുൻഗാമികൾക്ക് സംഭവിച്ചതായ പരാജയങ്ങളെ താൻ തിരിച്ചറിഞ്ഞു. താൻ ശാഫാൻ എന്ന് പറയുന്നതായ സെക്രട്ടറിയെ ആലയത്തിലേക്ക് അയക്കുകയാണ്. ഹിൽക്കിയാവ് എന്ന് പറയുന്നയാളാണ് മഹാപുരോഹിതൻ. ആ മഹാപുരോഹിതൻ്റെ അരികിൽ ആള് വിട്ട് പറയുകയാണ്, ആലയത്തിൽ ജനം ദാനം നൽകിയ ആ പണം ആലയത്തിന് പണിക്ക് വേണ്ടി പെട്ടി ഒഴിച്ച് നിങ്ങൾ എടുക്കണം. ഹിൽക്കിയാവ് അത് കേട്ട് പെട്ടി ഒഴിച്ച് ആ ഒഴിച്ചെടുക്കുന്നതായ വേളയിൽ ആരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന ന്യായപ്രമാണ പുസ്തകം അവരുടെ ശ്രദ്ധയിൽ പെടുകയാണ്. അതായത് യിരെമ്യാ പ്രവാചകൻ പ്രവചിച്ചതായ കാര്യങ്ങളാണ് ഈ പെട്ടിക്കകത്ത് ആരും ശ്രദ്ധിക്കാതെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്നത്. ഹിൽക്കിയാവ് ന്യായപ്രമാണ പുസ്തകത്തിൻ്റെ ആ ചുരുളെടുത്ത് വായിക്കുകയാണ്. വായിച്ചു കേട്ടപ്പോൾ ഈ രാജാവും കൂടെയുള്ളതായ ജനവും തങ്ങളുടെ വസ്ത്രത്തെ കീറി ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ അവർ നിലവിളിക്കുവാൻ കരയുവാനായിട്ടിടയായിത്തീർന്നു. സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ തിരുവെടുത്തിൻ്റെ പ്രാധാന്യം എന്താ? ഇന്നലകളിൽ നടന്നതും ഇന്ന് നടക്കുന്നതും നാളെ നടക്കുവാനുള്ളതുമായ കാര്യങ്ങളാണ് ഇതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തോളം വിലയുണ്ട് ദൈവത്തിൻ്റെ വചനത്തിന്. ഈ ഭക്തനായ മനുഷ്യൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ വസ്ത്രം കീറി കരഞ്ഞ് നിലവിളിച്ചു. കരഞ്ഞ് നിലവിളിച്ചിട്ട് ഈ ശാഫാൻ എന്ന് പറയുന്ന രായസക്കാരനോട് പറയുകയാണ്, ഈ എഴുതപ്പെട്ടിരിക്കുന്നതായ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും മാറ്റം വരുമോ ഇല്ലയോ എന്ന് നിങ്ങൾ ദൈവത്തോട് ആലോചന ചോദിക്കണം. രാജവസ്ത്ര വിചാരകനായ ശല്ലൂമിൻ്റെ ഭാര്യ ഹുൽദായ എന്ന് പറയുന്നതായ ഒരു പ്രവാചകയുണ്ട്. ആ പ്രവാചകയുടെ അരികിലേക്ക് ഇവരെ പറഞ്ഞയക്കുകയാണ്. ഇവരവിടെ ചെല്ലുമ്പോൾ ആ കർത്തൃദാസിയിലൂടെ ദൈവം അരുളി ചെയ്യുന്നതായ വചനം എന്താണെന്നറിയാമോ? അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളെ അയച്ചിരിക്കുന്നതായ യോശിയാവിനോട് നിങ്ങൾ പോയി പറയണം. ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിവർത്തിക്കും. എന്നാൽ എൻ്റെ വചനം കേട്ടപ്പോൾ നീ നിന്നെ തന്നെ താഴ്ത്തി എൻ്റെ മുൻപാകെ കരഞ്ഞു നിൻ്റെ വസ്ത്രത്തെ നീ കീറി. അതുകൊണ്ട് ഈ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിവർത്തിക്കുമെങ്കിലും നീ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നിന്റെ കണ്ണ് അനർത്ഥം കാണുകയില്ല. പ്രിയപ്പെട്ടവരെ, ഒരു ഭക്തനായ മനുഷ്യൻ തന്നെ തന്നെ ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ വചനങ്ങൾ മറഞ്ഞുകിടന്നത് വായിച്ചു കേട്ടപ്പോൾ വായിച്ചു കേട്ട ദൈവിക സന്ദേശത്തിന് മുൻപിൽ തനിക്കും അറിയാതെ കിടന്നതും മറ്റുള്ളവർ തള്ളിക്കളഞ്ഞതുമായ കാര്യങ്ങൾ ദൈവം വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ ആ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ തന്നെ തന്നെ വിധേയപ്പെടുത്തി. താൻ ക്രുദ്ധിച്ചില്ല, എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞില്ല, ഇതെനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞില്ല, മറിച്ച് അത് വളരെ പ്രാധാന്യത്തോടുകൂടെ ഏറ്റെടുക്കുവാനായിട്ട് ഇടയായിത്തീർന്നു.
ഇന്ന് രാത്രിയിൽ എഴുതപ്പെട്ട ദൈവത്തിൻ്റെ വചനം തള്ളിക്കളയാതെ ഇന്നലകളിൽ പിതാക്കന്മാർക്ക് ഒരുപക്ഷെങ്കിൽ പല ആവർത്തി ഇത് വായിച്ചിട്ടും മനസ്സിലാക്കാൻ കഴിയാതെ ഇരുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാകുന്ന തങ്കപ്രാവ് നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്നത് നിമിത്തം ഈ ദിവസങ്ങളിൽ യെരുശലേമിൽ നിന്ന് എമ്മൗസിലേക്ക് പോയതായ ശിഷ്യന്മാരോട് കർത്താവ് ചേർന്ന് നടന്ന് തിരുവെഴുത്തുകളെ തെളിയിച്ചപ്പോൾ അവരുടെ ബുദ്ധി കത്തി, അവരുടെ ഹൃദയം കത്തി, അവരുടെ ബുദ്ധി തെളിഞ്ഞു എന്നാണ് വായിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകത എന്താ? ബുദ്ധിയെ അത് തെളിയിക്കും, ഹൃദയത്തെ അത് കത്തിക്കും. അവർ പോകുന്ന ഗ്രാമത്തോടടുത്തപ്പോൾ കർത്താവ് അവരെ വിട്ട് പോകുന്ന ഭാവം കാണിച്ചു. പോകാൻ വേണ്ടിയല്ല, അവർ പറയുകയാണ് നേരം നന്നേ വൈകി, സൂര്യൻ അസ്തമിക്കാനായിട്ട് തുടങ്ങിയാണ്. ഇന്ന് രാത്രി വചനത്തിലൂടെ ഞങ്ങളോട് ഇടപെട്ട നീ ഞങ്ങളെ വിട്ടു പോകരുത്. ആ കൂരിരുട്ടിൽ സൂര്യൻ അസ്തമിക്കുവാൻ തുടങ്ങുമ്പോൾ ഒരു പക്ഷെങ്കിൽ ജീവിതത്തിൽ സകല പ്രതീക്ഷകളും അസ്തമിച്ച് വാദിച്ചും തർക്കിച്ചും കുടുംബത്തിനകത്ത് സ്വസ്ഥതയില്ലാതെ ഭാര്യാഭർത്തൃ ജീവിതം നയിക്കുമ്പോൾ തന്നെ തെറ്റിദ്ധാരണകൾ നിമിത്തം അല്ലെങ്കിൽ ഏതെങ്കിലും ഫോൺ കോളുകൾ നിങ്ങളുടെ കുടുംബത്തിൽ വന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് കാര്യങ്ങളായിരിക്കാം, ആശയപരമായി പൊരുത്തപ്പെടാൻ കഴിയാതെ വാദങ്ങളായി തർക്കങ്ങളായി മുൻപോട്ട് പോകുമ്പോൾ ഈ പവർവിഷൻ ചാനൽ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് സംസാരിക്കുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ നിങ്ങളോട് ഇടപെട്ടുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ വാദങ്ങളും തർക്കങ്ങളും എല്ലാം മാറ്റിവെച്ചിട്ട് സർവശക്തനായ ദൈവത്തിൻ്റെ വചനത്തിന് മുൻപിൽ കീഴ്പ്പെടാൻ, താഴാൻ, അനുസരിക്കുവാൻ തയ്യാറായാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ചില കുടുംബങ്ങൾ തകരുകയല്ല, ചിന്ന ഭിന്നമാകുകയല്ല, ചിതറപ്പെടുകയല്ല, നഷ്ടപ്പെട്ടു പോകും എന്ന് നിങ്ങൾ ഭയപ്പെടുന്നത് നിന്റെ കുഴപ്പം കൊണ്ടാ, അല്ല നിങ്ങളുടെ കുഴപ്പം കൊണ്ടാ. ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയും വിരലി ചൂണ്ടി ഇപ്പോഴനുഭവിക്കുന്ന കുടുംബം നേരിട്ട് കൊണ്ടിരിക്കുന്ന ചില വ്യഥകൾക്ക് എന്താണ് പരിഹാരമെന്ന് തിരിച്ചറിയാൻ കഴിയാതെ പരസ്പരം കുറ്റപ്പെടുത്തുന്നവർ എന്നെ ശ്രദ്ധിക്കുന്നു. ദൈവാത്മാവ് യാദൃച്ഛയായെങ്കിലും നിങ്ങളോട് സംവാദിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. വാദങ്ങളും തർക്കങ്ങളും എല്ലാം മാറ്റിവെച്ചിട്ട് എഴുതപ്പെട്ട ദൈവത്തിൻ്റെ വചനം എന്താണോ ഈ ദിവസങ്ങളിൽ നിങ്ങളോട് സംസാരിക്കുന്നത്, ആ വചനത്തിൻ്റെ മുൻപിൽ കർത്താവെ ഞാൻ ഏതുമല്ല, ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതെ പോയി, പിതാക്കന്മാർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയത് കൊണ്ട് പലതും വന്നു കയറി, ശാപം കയറി, തകർച്ചകളും ബാധ്യതകളും പലതരത്തിലുള്ളതായ പെടുമരണങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഈ തലമുറയിൽ അതിനൊരു മാറ്റം വേണം. അധോഗതിയിലേക്കല്ല, പുരോഗതിയുടെ പാതയിലേക്ക് പോകാൻ എനിക്ക് അവസരം തരണമേ എന്ന് ഈ ഉപവാസ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ വചനം ഇടപെടുമ്പോൾ മനുഷ്യനെ പ്രസാദിപ്പിക്കുന്നവരായിട്ടല്ല, ദൈവത്തിന് കീഴ്പ്പെടാൻ, ദൈവത്തിൻ്റെ വചനത്തിന് കീഴ്പ്പെടാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആലോചന പറയുകയാണ്. യാക്കോബിൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, നിങ്ങൾ ദൈവത്തിന് കീഴ്പ്പെടുവീൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ. പിശാച് വിട്ടുപോകണമെങ്കിൽ ആദ്യം ദൈവത്തിന് കീഴ്പ്പെടണം. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് വചനത്തിൻ്റെ വെളിപ്പാടിൽ ചിലരോട് പറയുകയാണ്, എവിടെയൊക്കെയോ താളപ്പിഴകൾ ഓർഡർ തെറ്റിപ്പോയിരിക്കുന്നതായ സാഹചര്യങ്ങൾ, ദൈവത്തിൻ്റെ വചനത്തിന് വിധേയപ്പെടാതെ പോയ ചില പരാജയങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ഉപവാസ പ്രാർത്ഥനയിൽ ചൂണ്ടിക്കാണിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തോടാണ് സംസാരിക്കുന്നത്, പരിശുദ്ധാത്മാവ് നിങ്ങളോടാണ് ഇടപെടുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചുകൊണ്ടിരിക്കുകയില്ല. കുടുംബത്തിൻ്റെയും കുലത്തിൻ്റെയും ശ്രേഷ്ഠത പറഞ്ഞിട്ട് എൻ്റെ അപ്പച്ചനത് മനസ്സിലാക്കാൻ കഴിയാതെ പോയി, അതുകൊണ്ട് എനിക്കും ഇത് വേണ്ട എന്ന് വെക്കുകയല്ല, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ കീഴ്പ്പെടാൻ തയ്യാറാകൂ, വിധേയപ്പെടാൻ തയ്യാറാകൂ. സ്വർഗത്തിലെ ദൈവം ഏത് കുഴച്ചിലുകൾക്കും പരിഹാരം വരുത്തുന്നവനാണ്. തണ്ടു വലിച്ചു വളഞ്ഞതായ ശിഷ്യന്മാരുടെ പടകിൻ്റെ അരികിൽ
അവരെ മുക്കിക്കളയാൻ ശ്രമിച്ച തിരമാലയുടെ മുകളിലൂടെ കർത്താവ് നടന്നു ചെല്ലുക. അവരുടെ കാഴ്ചപ്പാടിൽ ഈ തിരമാല അവരെ മുക്കാൻ പോവുകയാണ്. എന്നാൽ കർത്താവ് പറയുന്നത് നിന്നെ മുക്കാൻ വേണ്ടിയുള്ളതല്ല, എനിക്ക് നടന്നു വരുവാനുള്ള വഴിയാണിത്. നിങ്ങൾ ഭാരപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്താതെ വണ്ണം, അതിനെ കീഴ്പ്പെടുത്താൻ നിങ്ങളുടെ കാലുകളിൽ സ്വർഗത്തിലെ ദൈവം ബലം തന്ന് തകരുമെന്ന് ചിന്തിക്കുന്ന മേഖലകളിൽ ഉയർച്ച തരാൻ ദൈവം വിശ്വസ്തനാണ്. ദൈവവചനം പറയുന്നു, എനിക്കിത് കാണേണ്ടി വരുമല്ലോ, കർത്താവേ എൻ്റെ സാഹചര്യം ഇങ്ങനെയാണല്ലോ എന്നോർത്ത് നിങ്ങൾ നിലവിളിക്കുന്നെങ്കിൽ, പരിശുദ്ധാത്മാവ് യോശിയാവോട് പറഞ്ഞ അതേ ദൂത് ഇന്ന് രാത്രി കൈമാറുകയാണ്. നിന്റെ ജീവകാലത്ത് നിന്റെ കണ്ണ് അനർത്ഥം കാണുകയില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അനർത്ഥം കാണുകയില്ലെന്ന് പറഞ്ഞാൽ മറിച്ച് എന്ത് കാണും? ദൈവം ഒരുക്കിയ രക്ഷയെ കാണുവാനായിട്ട് പോവുകയാണ്. ആരെയാണ് ദൈവം കടാക്ഷിക്കുന്നത്? തന്നെത്താൻ താഴ്ത്തി അക്രിസ്തുവിൻ്റെ മനോഭാവത്തോടുകൂടെ സ്വയത്തെ ദൈവസ്ഥനിൽ ക്രൂശിച്ച് ആരാണോ താഴ്ത്തുന്നത്. പ്രശംസിക്കാനൊന്നുമില്ല കർത്താവേ, ഞാൻ നിസ്സഹായനാണ്. അങ്ങയുടെ സന്നിധിയിൽ എൻ്റെ സങ്കടങ്ങളുമായി എൻ്റെ കണ്ണുനീര് കാണാൻ ആരുമില്ല, എന്നെ ശ്രദ്ധിക്കുവാൻ ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല. ഞാൻ തള്ളപ്പെട്ടവനാ, എന്നാൽ എന്നെ അറിയുന്നൊരു കർത്താവുണ്ട്. അങ്ങ് മറ്റാരേക്കാളധികം എന്നെ സ്നേഹിക്കുന്നവനാ. എന്നോട് അടുത്തിടപെടുന്ന ഒത്തിരി സ്നേഹിതരുണ്ടെങ്കിലും അവരാരും എന്നെ യഥാർത്ഥമായി അറിയുന്നവനല്ല. അങ്ങ് എൻ്റെ ഹൃദയത്തെ അറിയുന്നവനാ. എൻ്റെ നൊമ്പരങ്ങൾ അറിയാം, എൻ്റെ സങ്കടങ്ങൾ അറിയാം, എൻ്റെ ആവശ്യങ്ങൾ അറിയാം. ഇന്ന് രാത്രി അങ്ങയുടെ സന്നിധിയിൽ കണ്ണുനീരോടുകൂടെ ഞാൻ കടന്നു വരിക. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം ഏതെങ്കിലും മേഖലകളിൽ അനുസരിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ വാദങ്ങളും തർക്കങ്ങളും എല്ലാം മാറ്റിവെച്ചിട്ട് ദൈവത്തിന് കീഴ്പ്പെട, പിശാചിനോട് എതിർത്ത് നിൽക്ക. പരിശുദ്ധാത്മ പറയുന്നു, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. വിടത്തില്ലെന്ന് പറഞ്ഞതായ ഫറവോൻ അഗ്നിമേഘ സ്തംഭത്തിൽ നിന്നുകൊണ്ട് യഹോവയായ ദൈവം നോക്കിയപ്പോൾ രഥചക്രങ്ങളുടെ ഓട്ടം താറുമാറാകുന്ന വേളയിൽ ഫറവോൻ പറയുകയാണ്, അല്ലയോ മിസ്സേമരെ, നമുക്ക് ഇസ്രയേലിനെ വിട്ട് ഓടിപ്പോകാം. വിടത്തില്ലെന്ന് പറയുന്നവൻ നിങ്ങളെ വിടും. ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നമ്മെ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.